നിശാഗന്ധിയുടെ വാസന കാറ്റിൽ ലയിച്ചു ചേർന്നു. ആ മനയിൽ അവൾ തനിച്ചാക്കപ്പെട്ടിട്ട് വർഷങ്ങൾ ഒരുപാട് കടന്നുപോയിരിക്കുന്നു. തൻ്റെ നെറുകയിലെ സിന്ദൂരം മാഞ്ഞതിൽ പിന്നെ അവളെ ആരും ചിരിച്ച് കണ്ടിട്ടില്ല. മനയ്ക്ക് ചുറ്റും നായ വട്ടമിട്ടു നടന്നു. ജീർണിച്ചു തുടങ്ങിയ ജനൽപ്പാളികൾ അവൾ മെല്ലെ തുറന്നു. കാവിലെ ഉത്സവമേളം അവൾക്ക് അവ്യക്തമായി കാണാമായിരുന്നു. അസ്ഥിത്തറയിലെ വിളക്ക് കാറ്റിനോട് കഥ പറഞ്ഞു. കാവിലെ ഭഗവതിയെപ്പോലെ അവൾ വർഷങ്ങൾക്ക് ശേഷം ഒന്നുകൂടി അണിഞ്ഞൊരുങ്ങി. കാവിലെ മേളക്കാരുടെ കണ്ണുകൾ പോലും അവളെ വലം വച്ചു. സ്ത്രീകൾ അവളെ നോക്കി അസൂയ പൂണ്ടു. കുപ്പിവളകൾ അവളെ അണിയിക്കാൻ വഴിയോര കച്ചവടക്കാർ തമ്മിൽ മുരണ്ടു. തിക്കിനും തിരക്കിനും ഇടയിൽ പല കൈകളും അവളെ തഴുകിത്തലോടി കടന്നുപോയി. ചിതയിലെരിഞ്ഞ പല ഓർമ്മകളും അന്ന് ആദ്യമായി അവൾക്ക് ചുറ്റും വലം വച്ചു. മടങ്ങി വരാത്ത അവനു വേണ്ടി നാഗദൈവങ്ങളുടെ മുമ്പിൽ തിരി തെളിയിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. മരവിച്ച മനസ്സുമായി അങ്ങ് വിദൂരതയിൽ കണ്ണും നട്ട് നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് നായ പതുക്കെ മണം പിടിച്ചെത്തി. കാവിലെ കൽവിളക്ക്. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്.